Hare Krishna. Hare Krishna. എല്ലാവർക്കും ശ്രീമദ്ഭാഗവതം മെസ്സേജ് സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് വളരെ തന്നെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ദിവസമാണല്ലേ. എന്താണ്? സ്വാതന്ത്ര്യ ദിനം. നമ്മളൊക്കെ യഥാർത്ഥത്തില് സ്വതന്ത്രരാണോ? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. നമ്മളൊക്കെ ഇവിടെ സ്വതന്ത്രരായിട്ടാണോ ഇപ്പൊ ഉള്ളത്? സ്വാതന്ത്ര്യം ഓക്കെ. നമ്മളെയൊക്കെ അറിയപ്പെടുന്നത് ബദ്ധാത്മാക്കൾ എന്നാലേ നമ്മളിവിടെ ബന്ധനത്തിലാണ് ഉള്ളത്. ഹരിദാസ് ഠാക്കൂർ പറയുന്നു, നമ്മളൊക്കെ തടവറയിലുള്ള ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിന്റെ തടവറയിൽ, കാമക്രോധ ലോഭ മോഹ മത മത്സരത്തിന്റെ തടവറയിൽ, ഇന്ദ്രിയങ്ങളുടെ തടവറയിൽ, ഇതിലൊക്കെയാണ് നമ്മളുള്ളത്. നമ്മളെ ആത്മാവിനാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം വേണ്ടത്. അത് തന്നെയാണ് ശ്രീല പ്രഭുപാദരോട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദം പറയുന്നത്. ശ്രീല പ്രഭുപാദർ മഹാത്മാഗാന്ധിയുടെ ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിനെ കാണാനായിട്ട് പോയപ്പോഴേ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കേട്ടപ്പോൾ ചോദ്യങ്ങളുണ്ട് ചോദിക്കുക എന്ന് പറഞ്ഞപ്പോൾ പ്രഭുപാദരി അദ്ദേഹത്തോട് ചോദിച്ചിട്ടുള്ളത്, നമുക്ക് ആദ്യം വേണ്ടുന്നത് ഈ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യമാണ്, അത് കഴിഞ്ഞിട്ടല്ലേ ഈ ഭക്തിയുത സേവനങ്ങളും ഭക്തിയൊക്കെ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹത്തിന് മറുപടി കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇവിടുത്തെ ഭരണാധികാരികളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓരോരോ ആൾക്കാരും മാർക്ക്. ആദ്യം എന്താണ് രാജാക്കന്മാർ ഭരിച്ചു, പിന്നീട് മുഗളന്മാർ ഭരിച്ചു, പിന്നീട് ബ്രിട്ടീഷുകാർ ഭരിച്ചു, പിന്നീട് ഇന്ത്യക്കാർ തന്നെ. അങ്ങനെ ഭരണാധികാരികൾ മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ മാറ്റം വേണ്ടത് നമ്മുടെയൊക്കെ ഉള്ളിലാണ്. നമ്മുടെ ആത്മാവിനാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം വേണ്ടത്. നമ്മളൊക്കെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിന്റെ ഈ തടവറയിലാണുള്ളത്. ഇതിൽ നിന്നാണ് നമുക്ക് മോചനം വേണ്ടത്. അതിനുള്ള പ്രസ്ഥാനമാണ് ഞാൻ ആരംഭിച്ചിട്ടുള്ളത്. ഈ പ്രസ്ഥാനത്തില് നിങ്ങൾ എന്നെ സഹായിക്കണം പ്രഭുപാദരോട് പറയുകയുണ്ടായി. പ്രഭുപാദർക്ക് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ഉപദേശങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹം ആ മനസ്സുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ അദ്ദേഹത്തെ ഒരു ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടായി. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടു. പിന്നീട് പ്രഭുപാദരി ആ മഹാത്മാഗാന്ധിയായിട്ടും എന്താണ് അടുത്തിടപഴകിയിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ ആ മരണസമയത്തിന്റെ കുറച്ച് മുന്നേ തന്നെ പ്രഭുപാദരി അദ്ദേഹത്തിന് കത്തെഴുതുകയുണ്ടായി. നിങ്ങൾ ഈ പൊളിറ്റിക്സിനൊക്കെ അല്പം കുറച്ച് വിട്ടു നിൽക്കണം, നിങ്ങൾക്ക് വലിയൊരു അപകടം സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് പ്രഭുപാദർ അദ്ദേഹത്തിന് ഒരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അത് അത്ര കണ്ട് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല അല്ലെ. പിന്നീട് നമുക്കറിയാം അതൊക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനുള്ള സ്വാതന്ത്ര്യമാണ് അല്ലെ. അതെങ്ങനെയാണ് നമുക്ക് ലഭിക്കുക? ഭഗവാന്റെ ഭക്തിത സേവനത്തിലൂടെയൊക്കെ അല്ലെ. ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്, എന്നാലേ ഇതൊക്കെ നമ്മുടെ ഈ ശരീരത്തിനെ സംബന്ധിക്കുന്ന സ്വാതന്ത്ര്യമാണ് അല്ലെ. യഥാർത്ഥ ആത്മാവിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിത സേവന പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന, നമ്മളൊക്കെ തടവറയിൽ. അതുകൊണ്ടാണ് നമ്മുടെ പേര് ബദ്ധാത്മാക്കൾ എന്നാണ്. നമ്മളൊക്കെ ബദ്ധ എന്നാണ്. ബദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭൗതിക ലോകത്തിൽ അല്ലെ. അപ്പൊ അതിൽ നിന്ന് മോചനം ലഭിക്കാനാണ് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ സത്കഥകൾ കേൾക്കുക, ഭഗവാന്റെ ഭക്തിത സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ടൈഗർ ഹരേ കൃഷ്ണ. അപ്പം നമ്മള് ഇന്ന് 17ാമത്തെ ശ്ലോകമാണ് എടുക്കേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിവർ നിർഭിന്ന പുളകാംഗ അതി നിർവൃത ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനി. പ്രേമാദിവർ നിർഭിന്ന പുളകാംഗ അതി നിർവൃത ആനന്ദ സംപ്ലേവൈ ലീനോ നാപശ്യമുഭയം മുനി. പ്രേമാദിവർ നിർഭിന്ന പുളകാംഗോ അതി നിർവൃത ആനന്ദ സംപ്ലേവലീനോ നാപശ്യമുഭയം മുനി.
നമുക്ക് 2 ശ്ലോകങ്ങൾ എടുക്കുന്നുണ്ട്, പകുതിയായിട്ട് ചൊല്ലാം കേട്ടോ. ചൊല്ലിക്കൊള്ളൂ. മല്ലിക മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. സ്ക്രീനിൽ കാണാലോ അല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോജി നിർവൃത ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോ അതിനിർവൃതഃ ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭർ നിർഭിന്ന പുളകാങ്കോ അതിനിർവൃതഃ ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിത മാതാജി, ഹരേ കൃഷ്ണ. അനിത ഉണ്ണികൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോതി നിർവൃതഃ ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോതി നിർവൃതഃ ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോ അതിനിർവൃത ആനന്ദ സപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോ അതിനിർവൃതഃ ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭിർനിർഭിന്ന പുളകം ഗോ അതിനിർവൃതഃ ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോതി നിർവൃതഃ ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോ അതിനിർവൃതഃ ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിഭിർനിർഭിന്ന പുളകാങ്കോതി നിർവൃതഃ ആനന്ദ സംപ്ലവേലീനോ നാപശ്യമുഭയം മുനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അടുത്തൊരു ശ്ലോകം കൂടി എടുക്കുന്നുണ്ട്. അപ്പം മറ്റുള്ളവർക്കൊക്കെ അടുത്ത ശ്ലോകം ചെല്ലാം കേട്ടോ. ആരും കൈ താഴ്ത്തണ്ട. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പ്രേമം അധിപര അത്യർത്ഥം നിർഭിന്ന സവിശേഷമായി പ്രധാനപ്പെട്ട പുളക സന്തോഷ വികാരങ്ങൾ അംഗ വ്യത്യസ്ത ശാരീരിക ഭാഗങ്ങൾ
അതിനിർവൃത പൂർണ്ണമായി ആകുലീകരിക്കപ്പെട്ട ആനന്ദ ഹർഷോന്മാദം സംപ്ലവേ സാഗരത്തിൽ ലീനഹ നിമഗ്നനായി ന അല്ല അവശ്യം ദർശിക്കാൻ കഴിയുന്നു ഉഭയം രണ്ടും മുനെ ഓ വ്യാസദേവ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. അല്ലയോ വ്യാസദേവ, അന്നേരം അതിരേകമായ സന്തോഷാധിക്യത്താൽ എന്റെ ശരീരത്തിന്റെ സർവാംഗങ്ങളും പ്രത്യേകമായി ഉത്തേജിതമായി ഹർഷോന്മാദ സാഗരത്തിൽ നിമഗ്നനാകിയാൽ എനിക്ക് എന്നെയോ ഭഗവാനെയോ ദർശിക്കാൻ കഴിഞ്ഞില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ആത്മീയ ആനന്ദ വികാരങ്ങൾക്കും തീവ്രമായ പരമാനന്ദത്തിനും യാതൊരു സാംസ്കാരിക താരതമ്യവുമില്ല. ആകയാൽ അത്തരം വികാരങ്ങളെ വർണ്ണിക്കുന്നത് അത്യന്തം പ്രയാസകരമാണ്. അതരത്തിലുള്ള അതീന്ദ്രിയ ആനന്ദത്തിന്റെ ലവം മാത്രമായ വീക്ഷണമാണ് ശ്രീ നാരദമുനിയുടെ വാക്കുകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും അഥവാ ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായ സവിശേഷ കർമ്മമുണ്ട്. മുക്താവസ്ഥയിൽ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവത് സേവനത്തിന് പൂർണ്ണ കർമ്മക്ഷമമാകയാൽ ഭഗവത് ദർശനത്തിന് ശേഷം ഭഗവത് സേവന സമർപ്പണത്തിനായി സർവ്വ ഇന്ദ്രിയങ്ങളും സർവദാ പ്രബുദ്ധമായി തീരുന്നു. അപ്രകാരം ആ അതീന്ദ്രിയ ഹർഷോന്മാദത്തിൽ ഭഗവത് സേവനത്തിനായി ഇന്ദ്രിയങ്ങൾ വിഭിന്നമായി ഉജ്ജീവമാകുന്നു. അപ്രകാരം സംഭവ്യമാകുന്നതിനാൽ ശ്രീ നാരദമുനിക്ക് ഒരേ സമയം അദ്ദേഹത്തെയും ഭഗവാനെയും ദർശിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. ശ്രീ പ്രഭുപാദ് കി ജയ്. നമുക്ക് അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കാം. 18ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുഭാവഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാ ദുർമനായിവ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുഭാവഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാ ദുർമനായിവ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുഭാവഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യ ദുർമനാസ് ഇവ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാത്തവര് ചൊല്ലിക്കോളൂ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുചാപഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാ ദുർമനാ ഇവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യത്തന്മനഃ കാന്തം ശുചാപഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാ ദുർമനാ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുചാപഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാ ദുർമനാ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുചാവഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യ ദുർമനാ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുചാവഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാ ദുർമനാ ഇവ. ഹരേ കൃഷ്ണ. ഗിരിജ സുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുചാപഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാ ദുർമനാ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം.
രൂപം ഭഗവതഃ പരമദിവ്യത്വം പുരുഷന്റെ, യൽ യഥാരൂപം തൽ അത്, മനഃ മനസ്സിന്റെ, കാന്തം അത് ആഗ്രഹിക്കുന്നത് പോലെ, ശുച അപഹം സർവ അസമത്വങ്ങളും പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു, അപശ്യൻ ദർശിക്കാതെ, സഹസ തൽക്ഷണം, ഉത്തസ്തെ എഴുന്നേറ്റു, വൈക്ലവ്യാൽ പ്രക്ഷുബ്ധനായി, ദുർമനഃ അഭികാമ്യമായതിനെ നഷ്ടപ്പെടുത്തപ്പെട്ട ഇവ അതുപോലെയായിരുന്നു. വിവർത്തനം ഭാവാർത്ഥം യസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഭഗവാന്റെ സർവാതിശയപരമായ അതീന്ദ്രിയമായ യഥാരൂപം മനസ്സിന്റെ അഭിലാഷങ്ങളെ സംതൃപ്തമാക്കുകയും സർവ മാനസിക വൈരുദ്ധ്യങ്ങളെയും തൽക്ഷണം നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. ആ യഥാരൂപം നഷ്ടപ്പെടുകയാൽ അഭികാമ്യമായത് നഷ്ടപ്പെടുമ്പോൾ സാധാരണ ഒരുവൻ പ്രവർത്തിക്കുന്നത് പോലെ പ്രക്ഷുബ്ധമായി തീരുകയാൽ ഞാൻ തൽക്ഷണം എഴുന്നേറ്റു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ജയ്. നാരദ മുനിയാൽ അനുഭവിച്ചറിഞ്ഞ ആ ഭഗവാൻ രൂപരഹിതനല്ല. എന്നാൽ ഭഗവത് രൂപം നമ്മുടെ ഭൗതിക പരിജ്ഞാനത്തിലുള്ള സർവ്വരൂപങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഭൗതിക ലോകത്തിൽ നിരവധി രൂപങ്ങൾ നാം ജീവിതത്തിൽ മുഴുവൻ ദർശിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവയൊന്നും മനസ്സിനെ സംതൃപ്തമാക്കുന്നതിൽ യുക്തമല്ല. മാത്രമല്ല അവയിൽ ഒന്നുപോലും മനസ്സിന്റെ സർവ്വ പ്രക്ഷുബ്ധങ്ങളെയും അകറ്റിക്കളയാൻ പര്യാപ്തമല്ല. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ആ രൂപം ഏകമാത്രയിൽ ദർശിച്ച ആരും മേലിൽ മറ്റൊന്നിനാൽ സംതൃപ്തനാകുന്നില്ല. ഭൗതിക ലോകത്തിലെ ഒരു രൂപവും ദർശനികനെ ഒട്ടും തന്നെ അതിൽ കൂടുതലായി സംതൃപ്തനാക്കുന്നില്ല. ആ ഭഗവാൻ രൂപരഹിതനാണ്, അഥവാ അമൂർത്തകനാണ് എന്നതിനാൽ അർത്ഥമാക്കുന്നത് ഭഗവാനി ഭൗതിക രൂപമില്ലെന്നും എങ്കിലും ഭൗതിക വ്യക്തിത്വത്തെ പോലെ അല്ലെന്നുമാണ്. ഏതെങ്കിലും ഭൗതിക വ്യക്തിത്വത്തെ പോലെ അല്ലെന്നുമാണ്. ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപത്തോട് ആത്മീയ സത്തകൾക്ക് ശാശ്വത ബന്ധമുള്ളതുപോലെ നാം ജന്മജന്മാന്തരങ്ങളായി ആ ഭഗവാൻ യഥാരൂപത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഭൗതികപരമായ സന്തോഷം പ്രദാനം ചെയ്യുന്ന മറ്റൊരു രൂപത്തിലും നാം സംതൃപ്തരാകുന്നില്ല. നാരദ മുനിക്ക് അത് ദൃശ്യമായി. എന്നാൽ അത് വീണ്ടും ദൃശ്യമാകാത്തതിൽ ആകുലനായിത്തീർന്ന അദ്ദേഹം തൽക്ഷണം അതിനെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായി എഴുന്നേറ്റു. നാം ജന്മജന്മാന്തരങ്ങളായി അഭിലഷിക്കുന്നതിനെ നാരദ മുനി പ്രാപ്തമാക്കുകയും ഭഗവാൻ കൺമുന്നിൽ അപ്രത്യക്ഷമായതിനാൽ അദ്ദേഹത്തിന് അത്യന്തം ശക്തിയേറിയ ആഘാതമായി മാറുകയും ചെയ്തു. ശ്രീ പ്രഭുപാദിക്ക് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിലെ ആ കുട്ടി, ദാസിപുത്രനായിരിക്കുന്ന കുട്ടി അല്ലെ, നാരദ മുനിയുടെ പൂർവ്വജന്മത്തിലെ കഥയാണ് ഇവിടെ പറയുന്ന, ലീലയാണ് പറയുന്നത്. അപ്പൊ ആ കുട്ടി അവിടെ പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് അവിടെ ധ്യാനത്തിലിരിക്കുന്നതായിട്ട് പറഞ്ഞു അല്ലെ. അപ്പോൾ ഈ ശ്ലോകങ്ങളിലെയും അദ്ദേഹത്തിന്റെ ദർശനം ലഭിക്കുന്നതായിട്ട് നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ആ രൂപം കണ്ടു, അത് അദ്ദേഹത്തിന് ആ രൂപം കണ്ടപ്പോഴേ ഭഗവാനെയോ തന്നെയോ എല്ലാം മറന്നുപോയി അല്ലെ. നമുക്കൊരു അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായാലും നമുക്കും അതുപോലെ തന്നെ നമ്മളിപ്പോ എപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭഗവാൻ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനായി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് നമ്മളെ നിൽക്കുന്ന സ്ഥലവും നമ്മളെയോ എല്ലാം മറന്നു പോകും അല്ലെ. ആ ഭഗവാന്റെ ഒരു അപ്പോ അങ്ങനെ ഒരു അത്രയും അല്ലെ, നമുക്കൊന്നും അങ്ങനെയുള്ള ഭാഗ്യമില്ല. എന്നാൽ ഈ കുട്ടിക്ക് അത്രയും ആ ശുദ്ധ ഭക്തന്മാരുടെ അസോസിയേഷൻ കൊണ്ട് അല്ലെ, അവരുടെ ആ സത്സംഗം കൊണ്ട്, അവരുടെ ഉപദേശങ്ങൾ കൊണ്ട് ധ്യാനിച്ചിട്ട് ഭഗവാൻ പ്രത്യക്ഷനായി അല്ലെ. അതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അല്ല വ്യാസദേവ, അന്നേരം അതിരേകമായ സന്തോഷാധിക്യത്താൽ എന്റെ ശരീരത്തിന്റെ സർവാംഗങ്ങളും പ്രത്യേകമായി ഉത്തേജിതമായി. ഹർഷോന്മാദ സാഗരത്തിൽ നിമഗ്നനായാൽ എനിക്ക് എന്നെയോ ഭഗവാനെയോ ദർശിക്കാൻ കഴിഞ്ഞില്ല. അപ്പോ
ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട് തന്നെ തന്നെ മറന്നുപോയി അല്ലെ. പിന്നെ ഭഗവാന്റെ ആ അതും ശരിക്കും മനസ്സിലായില്ല, ദർശിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്ന് പറയുന്നു. അതിന്റെ ഭാവാർത്ഥത്തില് അതിൽ പറയുന്നു, ആത്മീയ ആനന്ദ വികാരങ്ങൾക്കും തീവ്രമായ പരമാനന്ദത്തിന് യാതൊരു സാംസ്കാരിക താരതമ്യവുമില്ല. ഇതിന് സാധാരണ ഒരു വേറെ ഒന്നുമായിട്ടും താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നു. ഭഗവാന്റെ ആ രൂപം കണ്ടപ്പോഴുണ്ടായിട്ടുള്ള ആ അത്യധികമായിട്ടുള്ള ആനന്ദത്തിനും അങ്ങനെയുള്ള ആ വികാരത്തിനൊന്നും പരമാനന്ദത്തിനൊന്നും യാതൊരു വേറെ ഒന്നുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ആകയാൽ അത്തരം വികാരങ്ങളെ വർണ്ണിക്കുന്നത് അത്യന്തം പ്രയാസകരമാണ്. അതരത്തിലുള്ള അതീന്ദ്രിയ ആനന്ദത്തിന്റെ ലവമാത്രമായ വീക്ഷണമാണ് നാരദമുനിയുടെ വാക്കുകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. നാരദമുനി പറയുന്നു അല്ലെ, അദ്ദേഹത്തിന് അനുഭവം, സ്വന്തം അനുഭവം, പൂർവ്വജന്മത്തിൽ ആ ദാസീപുത്രനായിരിക്കുന്ന ആ അവസ്ഥയിൽ ഭഗവാനെ കണ്ടിട്ടുള്ള ആ അനുഭവമാണ് പറയുന്നത് അല്ലെ. അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ആ പരമാനന്ദത്തിന്റെ ഒരു അല്പം മാത്രമേ അദ്ദേഹത്തിന് പറയാൻ പറ്റൂ. ലവമാത്രമായിട്ടുള്ള ആ കാര്യം മാത്രമാണ് അദ്ദേഹത്തിന്റെ അതരത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നത് അല്ലെ. അതല്ല, അത് അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്ന് പ്രഭുപാദർ ഇവിടെ പറയുന്നു. ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും അത് ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായ സവിശേഷ കർമ്മമുണ്ട്. മുക്താവസ്ഥയിൽ ഇന്ദ്രിയങ്ങൾ ഭഗവത് സേവനത്തിന് പൂർണ്ണ കർമ്മക്ഷമമാകിയാൽ ഭഗവത് ദർശനത്തിന് ശേഷം ഭഗവത് സേവന സമർപ്പണത്തിനായി സർവ്വ ഇന്ദ്രിയങ്ങളും സർവ്വതാ പ്രബുദ്ധമായി തീരുന്നു. അപ്രകാരം ആ അതീന്ദ്രിയ ഹർഷോന്മാദത്തിൽ ഭഗവത് സേവനത്തിനായി ഇന്ദ്രിയങ്ങൾ വിഭിന്നമായി ജീവിക്കുന്നു. അപ്രകാരം സംഭവ്യമാകുന്നതിനാൽ ശ്രീ നാരദമുനിക്ക് ഒരേ സമയം അദ്ദേഹത്തെയും ഭഗവാനെയും ദർശിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. അപ്പോ ആ ഭഗവാന്റെ ആ ദർശനം കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ അനർത്ഥങ്ങളും എല്ലാ പാപങ്ങളും ഒക്കെ ഇല്ലാതായിട്ട് നമുക്ക് കൂടുതൽ ഭഗവാന്റെ സേവനത്തിനായിട്ടുള്ള നമ്മുടെ ആ ഇന്ദ്രിയങ്ങളൊക്കെ പ്രബുദ്ധമായി തീരുന്നു എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് ആ ഒരവസ്ഥയിൽ അതിനെ കുറിച്ചിട്ട് ഇവരെ വിവരിക്കാനായിട്ട് സാധിക്കില്ല. നാരദമുനി ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്പം മാത്രമാണ്, ലവം മാത്രമായിട്ടുള്ള ആ അനുഭവം മാത്രം, ആ എക്സ്പീരിയൻസ് മാത്രമാണ് അല്ലെ. അത് പൂർണ്ണമായിട്ടും വിവരിക്കൽ പ്രയാസമാണെന്ന് പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ നോക്കാം പിന്നീട് എന്താ സംഭവിച്ചത്. ഭഗവാന്റെ സർവാതിശയപരമായ അതീന്ദ്രിയ യഥാരൂപം മനസ്സിന്റെ അഭിലാഷങ്ങളെ സംതൃപ്തമാക്കുകയും സർവ്വ മാനസിക വൈരുദ്ധ്യങ്ങളിൽ തൽക്ഷണം നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. ആ യഥാരൂപം നഷ്ടപ്പെടുകയാൽ അഭികാമ്യമായത് നഷ്ടപ്പെടുമ്പോൾ സാധാരണ ഒരുവൻ പ്രവർത്തിക്കുന്ന പോലെ പ്രക്ഷുബ്ധനായി തിരികയാൽ ഞാൻ തൽക്ഷണം എഴുന്നേറ്റു. ആ ഭഗവാനെ കണ്ടുകൊണ്ടേയിരിക്കുമ്പോഴേ പെട്ടെന്ന് ആ ദർശനം ഇല്ലാതായി അല്ലെ. അപ്പോഴെന്താണ്? പ്രക്ഷുബ്ധനായി തീർന്നു, മനസ്സ് വിഷമിച്ചു. അതുവരെ ആദ്യമേ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടേയിരുന്നു അല്ലെ. ആ ധ്യാനിച്ചു കൊണ്ടിരുന്ന ആ രൂപം തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു അല്ലെ. പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ ഭഗവാന്റെ ചൈതന്യം അല്ലെ, അത് അത്രയും മനോഹരമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം കണ്ടപ്പോൾ തന്നെയും ആ ഭഗവാനെ തന്നെയും മറന്നുപോയി. അപ്പോ അങ്ങനെ ഒരു അവസ്ഥയിൽ പിന്നീട് എന്താണ്, കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നോക്കുമ്പോഴേ ആ രൂപം അപ്രത്യക്ഷമായി അല്ലെ. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്ന് പിന്നീട് എഴുന്നേൽക്കുകയുണ്ടായി, അസ്വസ്ഥനായി തീരുകയുണ്ടായി. ആ ഭഗവാന്റെ രൂപം അല്ലെ, അത് എത്ര കണ്ടാലും മതി വരില്ല. അപ്പോ മായാവാദികളൊക്കെ പറയുന്നത് പോലെ ഭഗവാന്റെ രൂപം ഇല്ലാതില്ല അല്ലെ. ഭഗവാന്റെ രൂപം അത് അത്രയും മനോഹരമായിട്ടാണ് അല്ലെ. അതിനെ കുറിച്ചിട്ട് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവും ശ്രീമദ് ഭാഗവത്തിലും ഒക്കെ വിവരിച്ചിരുന്നു. ആ ശ്രീമദ് ഭാഗവത്തില് വിവരിക്കുന്നു, ബർഹാപീഠം നടപരവു വർണ്ണയോക്കർണികാരം വിഭ്രദാസ കനക കപിശം വൈചയന്തീഞ്ചമാല രന്ദ്രാൻവേണും രദ്രസുതയാക്കു പൂരയൻ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവശ്യത് ഗീതകീർത്തി. ഭഗവാന്റെ ആ രൂപത്തെ കുറിച്ചിട്ട് മനോഹരമായിട്ട് ശ്രീമദ് ഭാഗവത്തില് വർണ്ണിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ബ്രഹ്മസംഹിതയിലും ബ്രഹ്മാവും വർണ്ണിക്കുന്നു. വേണും കണന്ദം അരവിന്ദ ദളായദാശം ബർഹാവതാം സമസിതാംബുജ സുന്ദരാംഗം കന്ദർപ്പ കോടി കമനീയ വിശേഷോപം ഗോവിന്ദമാദി പുരുഷൻ തമഹം ഭജാമി. കന്ദർപ്പ കോടി കമനീയ കോടിക്കണക്കിന് കാമദേവന്മാരെ പോലും ആകർഷിക്കുന്നതാണ്. കോടിക്കണക്കിന് കാമദേവന്മാരുടെ സൗന്ദര്യത്തെ പോലെ അത്രയും സൗന്ദര്യമുള്ളതാണ്. അതിനെയും കവച്ചു വെക്കുന്നതാണ് ഭഗവാന്റെ സൗന്ദര്യം അല്ലെ. കാമദേവൻ പോലും ഭഗവാന്റെ സൗന്ദര്യത്തിന്റെ മുന്നിൽ തോറ്റുപോയിട്ടുണ്ട്. അപ്പോ അതാണ് എന്താണ് ഭഗവാനെ മദന മോഹൻ എന്ന് വിളിക്കുന്നത്. അപ്പോ ആ ഭഗവാനെ മോഹിപ്പിക്കുന്നതാണ് ശ്രീമതി രാധാറാണി മദന മോഹന മോഹിനി. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം അത്രയും
മനോഹരമായിട്ടുള്ള രൂപമാണ് അല്ലെ. വേറെ ഭാഗവതത്തിൽ തന്നെ രുദ്രഗീതത്തിലെ ശിവനൊക്കെ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. അപ്പോ ഭഗവാന് രൂപമില്ല എന്ന് മായാവാദികളൊക്കെ പറയുന്നത് അല്ലെ. മായാവാദി കൃഷ്ണ അപരാധിയാണെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. എന്താണ്? ഭഗവാനോട് അപരാധം ചെയ്യുന്ന അവരെ ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നത് അല്ലെ. അപ്പോ നിരാകാരൻ അല്ലെ, അങ്ങനെയൊക്കെ പറയുന്നു. ഭഗവാന്റെ എന്താണ് അനിർഗുണ എന്നൊക്കെ പറയുന്നു. ഭഗവാന് നമ്മളെ പോലുള്ള ഭൗതിക ഗുണങ്ങളല്ല, ഭഗവാന് നമ്മുടെ പോലുള്ള ഭൗതിക ശരീരമല്ല അല്ലെ, ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടാണ്. അപ്പോ അതിനെ അവര് പറയുന്നത് എന്താണ്? ഭഗവാനെ രൂപമില്ല എന്നല്ലേ. അപ്പൊ അങ്ങനെയുള്ള മായാവാദികൾ അവരൊക്കെ കൃഷ്ണ അപരാധികളാണ് എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ ഇങ്ങനെ മനോഹരമായിട്ടുള്ള രൂപമുണ്ടല്ലേ. ഇത് കണ്ടവരൊക്കെ പറയുന്നു ഭഗവാന്റെ രൂപത്തെ കുറിച്ചിട്ട് അല്ലെ. നമ്മൾ അത് വിശ്വസിക്കണം അല്ലെ. നമ്മളിപ്പോ മഹാത്മാഗാന്ധിയെ കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലെ. നമ്മളൊക്കെ അത് രാഷ്ട്ര പിതാവാണ് മഹാത്മാഗാന്ധി എന്ന് നമ്മളൊക്കെ അംഗീകരിക്കുന്ന അല്ലെ. അവരെ കണ്ടവരൊക്കെ പറഞ്ഞു തരുന്ന അല്ലെ. ഇങ്ങനെയുള്ള ഈ ഭൗതിക ലോകത്തുള്ള ഈ കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്ന അല്ലെ. എന്നാലേ ആ ഭഗവാനെ കുറിച്ചിട്ട്, എല്ലാവരുടെയും പരമപിതാവായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ചിട്ട് അദ്ദേഹത്തെ കണ്ടവരൊക്കെ, ശുദ്ധ ഭക്തന്മാരൊക്കെ പറയുന്നു അല്ലെ. ഭഗവാന്റെ രൂപത്തെ കുറിച്ച് വർണ്ണിക്കുന്നു. ഇത്രയും മനോഹരമായിട്ടുള്ള രൂപമാണ്. അപ്പൊ നമ്മളത് ഉൾക്കൊള്ളണം അല്ലെ. പ്രഭുപാദരുടെ അടുത്ത് ഒരാൾ ചോദിക്കുകയുണ്ടായി, അങ്ങ് ഭഗവാനെ കണ്ടിട്ടുണ്ടോ? പിന്നെ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ. പ്രഭുപാദർ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് കാണിച്ചു തരണ്ടെങ്കിൽ നിനക്ക് ആദ്യം ഭഗവാൻ ആരാണെന്ന് ആദ്യം അറിയണ്ടേ നിനക്ക് അല്ലെ. എങ്ങനെയാണ് പിന്നെ നിനക്ക് കാണിച്ചു തരാനായിട്ട്? നമുക്ക് ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ രൂപത്തെ കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടായിരിക്കണം അല്ലെ. അല്ലാതെ നമ്മളിപ്പോൾ എനിക്ക് ഭഗവാനെ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയണ്ടേ ഭഗവാൻ ആരാണെന്നല്ലേ. അപ്പൊ അങ്ങനെ പ്രഭുപാദർ പറയുകയുണ്ടായി. അപ്പോ അങ്ങനെയുള്ള നമ്മുടെ ആചാര്യന്മാരും എല്ലാവരും ഭഗവാനെ കണ്ടിട്ടുള്ളവർ, അവരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നു ഭഗവാന്റെ രൂപത്തെ കുറിച്ചും അല്ലെ. എല്ലാ ദേവന്മാരും അവരൊക്കെ പറഞ്ഞു തരുന്നു, ശിവനും ബ്രഹ്മാവും ഇവരൊക്കെ പറഞ്ഞു തരുന്നു. അപ്പൊ നമ്മള് അതിനെക്കുറിച്ചിട്ട് വിശ്വസിക്കണം അല്ലെ. നമ്മൾ പഠിച്ചു, ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മുടെ രൂപത്തിൽ നമുക്ക് ആ ഭഗവാനെ അങ്ങനെ കാണാനുള്ള എന്താണ്, നമുക്ക് അത്രയുള്ള യോഗ്യതയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അർച്ചാമൂർത്തിയായിട്ട് നമ്മുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലൊക്കെ വന്നിട്ടുള്ളത്. അർച്ചാമൂർത്തിയായിട്ട് അല്ലെ. ഭഗവാന്റെ വിഗ്രഹം എന്ന് പറയുന്നത് അത് ഭഗവാനുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല അല്ലെ. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. നേരിട്ട് ഭഗവാനെ ഇങ്ങനെ ദർശിക്കാനായിട്ട് നമുക്ക് അതിനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ അല്ലെ, നമ്മൾ പറയുന്നു അജ്ഞാന തിമിരാന്തി അല്ലെ. നമ്മളൊക്കെ അജ്ഞാനമകന്ന് തിമിരം ബാധിച്ചിട്ടുള്ള കണ്ണുകളാണ്. നമ്മുടെ ഭൗതിക ലോകത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തിയിട്ട് നമുക്ക് അങ്ങനെയുള്ള അജ്ഞതയാണുള്ളത് അല്ലെ. അങ്ങനെ നമ്മുടെ അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് ദർശിക്കാൻ പറ്റുന്ന മരത്തിലോ ലോഹത്തിലോ കളിമണ്ണിലോ അങ്ങനെയുള്ള എന്തെങ്കിലും വസ്തുവിൽ നിന്നും ഭഗവാന്റെ രൂപം ഉണ്ടാക്കി, വിഗ്രഹം ഉണ്ടാക്കിയിട്ട് അതിൽ ഭഗവാൻ നമ്മുടെ മുന്നിലെ അർച്ചാമൂർത്തിയായിട്ട് നമ്മുടെ മുന്നിൽ ഭഗവാൻ അവതരിക്കുന്നു അല്ലെ. അതാണ് അർച്ചാ വിഗ്രഹങ്ങൾ. നമ്മൾ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ. അതെന്താണ്? അത് വെറും ഒരു പ്രതിമയല്ല, സാക്ഷാൽ പ്രചേന്ദ്രനന്ദനായിട്ടുള്ള ഭഗവാൻ തന്നെയാണെന്നുള്ള കാര്യം അല്ലെ. അപ്പോ അതുകൊണ്ടാണ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ അർച്ചാ വിഗ്രഹങ്ങളായിട്ട് ഭഗവാൻ നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോ ആ അർച്ചാമൂർത്തിയും അർച്ചാ വിഗ്രഹവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അത് ഭഗവാൻ തന്നെയാണ്. നമ്മുടെ പ്രത്യേക കാരുണ്യം കൊണ്ട് ഭഗവാൻ അർച്ചാമൂർത്തിയായിട്ട് നമ്മുടെ വീട്ടിലായാലും ക്ഷേത്രങ്ങളിലായിട്ടൊക്കെ അവതരിച്ചിരിക്കുന്നതാണ്. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, നാരദ മുനിയല്ല അനുഭവിച്ചറിഞ്ഞ ആ ഭഗവാൻ രൂപരഹിതനല്ല. എന്നാൽ ഭഗവത് രൂപം നമ്മുടെ ഭൗതിക പരിജ്ഞാനത്തിലുള്ള സർവ്വരൂപങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഭൗതിക ലോകത്തിൽ നിരവധി രൂപങ്ങൾ നാം ജീവിതം മുഴുവൻ ദർശിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവയൊന്നും മനസ്സിനെ സംതൃപ്തമാക്കുന്നതിൽ യുക്തമല്ല. മാത്രമല്ല അവയിൽ ഒന്നുപോലും മനസ്സിന്റെ സർവ്വ പ്രക്ഷുബ്ധങ്ങളെയും അകറ്റിക്കളയാൻ പര്യാപ്തമല്ല. നമ്മൾ ഇവിടെ ഭൗതിക ലോകത്ത് ധാരാളം ആൾക്കാരെ കാണുന്നല്ലേ. എന്താണ് എന്നാൽ അതൊന്നും നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ വിഷമങ്ങളും ഇതൊന്നും ഇല്ലാതാക്കാനായിട്ട് ആ രൂപം കണ്ടു കഴിഞ്ഞാലൊന്നും ഒരിക്കലും കഴിയില്ല അല്ലെ. നമുക്ക് ആ രൂപങ്ങൾ എപ്പോഴും കാണാൻ സാധിക്കും ഇല്ല അല്ലെ. ഇതൊക്കെ കുറച്ച് ഇപ്പൊ കുട്ടികളൊക്കെ കാണുന്നില്ലേ, ഓരോരോ ക്രിക്കറ്റ് സ്റ്റാർ ആയാലും ഫിലിം സ്റ്റാർ ആയാലും അവരൊക്കെ കുറച്ച് കാലാക്കും, പിന്നെ വേറെ ആളെ മാറ്റി പിടിക്കും അല്ലെ. പിന്നെ പുതിയ ആൾ വരുമ്പോൾ പുതിയ ആളെ അല്ലെ. അല്ലെ ഭഗവാൻ ആദ്യ പുരുഷനാണ് അല്ലെ. അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവൻ. ഭഗവാൻ ആദ്യ പുരുഷനാണ്, ഇപ്പോ നവയൗവനാണ് അല്ലെ. അപ്പൊ എല്ലാവരും ഭഗവാനെയാണ് ആരാധിക്കുന്നത്. ആ ഭഗവാന്റെ രൂപം കണ്ടാലും മതി വരില്ല എന്ന് പറഞ്ഞു എല്ലാവരും ആഗ്രഹിക്കുന്നു. ദേവന്മാരും ഒക്കെ ആഗ്രഹിക്കുന്നു ഈ കലിയുഗത്തിൽ ഭാരതഭൂമിയിൽ വന്ന് പിറക്കാനായിട്ട്, ഭഗവാന്റെ ഭക്തിത സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് അല്ലെ. എല്ലാവരും ആഗ്രഹിക്കുന്നു ആ ഭഗവാന്റെ രൂപം കാണാനായിട്ട്. നമ്മൾ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ ശിവൻ പോലും ഭഗവാന്റെ ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് ഭഗവാൻ അവതരിക്കേണ്ടായി അല്ലെ. അപ്പോ
ആ ഭഗവാന്റെ രൂപം കാണാനായിട്ട് അവിടെ യശോദാമ്പിയുടെ അടുത്ത് വരികയുണ്ടായി. ശിവൻ പോലും അവിടെ വന്നിട്ട് ഭഗവാനെ കാണാനായിട്ട് അത്രയും ആഗ്രഹിച്ചുകൊണ്ട് അവിടെ കുറെ വിഷമിക്കൊക്കെ ഉണ്ടായത് നമ്മൾ ക്ലാസ് ചർച്ച ചെയ്തല്ലേ. അവസാനം ഒരു വെള്ളത്തിന്റെ അകത്ത് ഭഗവാന്റെ ആ രൂപം ദർശിക്കാനായിട്ട് യശോദാമ്മ സമ്മതിക്കും. അങ്ങനെ ഒരു തൂണിന്റെ മറയത്ത് നിന്നിട്ട് ആ ദർശനം എടുക്കുകയൊക്കെ ചെയ്തല്ലേ. അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഭഗവാന്റെ ഈ മനോഹരമായിട്ടുള്ള രൂപം. ഭഗവാന്റെ അതീന്ദ്ര രൂപത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ആ രൂപം ഏകമാത്രയിൽ ദർശിച്ച ആരുമേൽ മറ്റൊന്നിൽ സംതൃപ്തനാകുന്നില്ല. ഭൗതിക ലോകത്തിലെ ഒരു രൂപവും ദർശകനെ ഒട്ടും തന്നെ അതിൽ കൂടുതലായി സംതൃപ്തനാക്കുന്നില്ല. ഭഗവാൻ രൂപരഹിതനാണ് അഥവാ അമൂർത്തകനാണ് എന്നതിന് അർത്ഥമാക്കുന്നത് ഭഗവാന് ഭൗതിക രൂപമില്ലും ഏതെങ്കിലും ഭൗതിക വ്യക്തിയെ പോലെ അല്ലെന്നുമാണ്. ഭഗവാനെ രൂപരഹിതനായിട്ട് പറയുന്നത് ഭഗവാൻ ഈ ഭൗതിക രൂപമല്ല, നമ്മളെ പോലുള്ള നമ്മളെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള അതല്ല. ഭഗവാൻ സച്ചിദാനന്ദമായ സച്ചിദാനന്ദ ശ്രീ പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് ബ്രഹ്മാവ് സച്ചിദാനന്ദ വിഗ്രഹമാണ്. സച്ചിദാനന്ദമയമാണ് ഭഗവാന്റെ രൂപം, അല്ലാതെ നമ്മുടെ പോലുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശരീരമല്ല അല്ലെ. ഭഗവാന് രൂപമുണ്ട്, മനോഹരമായിട്ടുള്ള രൂപമുണ്ട് അല്ലെ. ആ രൂപം കണ്ടാൽ നമുക്ക് മനസ്സിന് സംതൃപ്തിയാവും. പിന്നീട് വേറെ ഒന്ന് കണ്ടാലും അതിലൊന്നും നമ്മുടെ മനസ്സ് തൃപ്തമാവില്ല എന്നവർ. അങ്ങനെ ആയിരിക്കണം നമുക്ക് വേണ്ടത്. ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപത്തോട് ആത്മീയ സത്തകൾക്ക് ശാശ്വത ബന്ധമുള്ളതുപോലെ നാം ജന്മജന്മാന്തരങ്ങളായി ആ ഭഗവത് യഥാരൂപത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഭൗതികപരമായ സന്തോഷം പ്രദാനം ചെയ്യുന്ന മറ്റൊരു രൂപത്തിലും നാം സംതൃപ്തരാകുന്നില്ല. നാരദമുനിക്ക് അത് ദൃശ്യമായി, എന്നാൽ അത് വീണ്ടും ദൃശ്യമാകാത്തതിനാൽ ആകുലനായി തീർന്ന അദ്ദേഹം തൽക്ഷണം അതിനെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായി എഴുന്നേറ്റു. നാം ജന്മജന്മാന്തരങ്ങളായി അഭിലഷിക്കുന്നതിനെ നാരദമുനി പ്രാപ്തമാക്കുകയും ഭഗവാൻ കൺമുന്നിൽ നിന്നും അപ്രത്യക്ഷനായതിനാൽ അദ്ദേഹത്തിന് അത് അത്യന്തം ശക്തിയേറിയ ആഘാതമായി മാറുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് ദർശനം ലഭിച്ചു അല്ലെ. എന്നാലും അദ്ദേഹം അല്പം തന്നെ മറന്നു അല്ലെ. അങ്ങനെ ആ ഒരു അവസ്ഥയിലാണ് ഉണ്ടായത്. പിന്നീട് കുറച്ച് നമുക്ക് അങ്ങനെ എന്തെങ്കിലും അത്ഭുതകരമായ കാര്യങ്ങളോ അങ്ങനെ കാണുമ്പോൾ നമ്മളെ തന്നെ മറന്നു പോയപ്പോ ഇവിടെ ആ ഭഗവാൻ കൺമുന്നിൽ വന്നു അല്ലെ. അപ്പോഴ് അദ്ദേഹം തന്നെ മറന്നു അല്ലെ. കുറച്ച് കഴിഞ്ഞിട്ട് ബോധം നോക്കുമ്പോഴേക്ക് എന്തായി, ഭഗവാൻ അവിടെ നിന്നും പോയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അദ്ദേഹം അതില് വിഷമം ഉണ്ടായി അദ്ദേഹത്തിന്. ഇനി നമ്മൾ അടുത്ത് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പഠിക്കും. ഭഗവാൻ അദ്ദേഹത്തിനോട് സംസാരിക്കുന്നത്, അദ്ദേഹത്തിനോട് പറയും, നിനക്ക് ഈ ജന്മത്തില് ഇനി എന്നെ കാണാനായിട്ട് സാധിക്കില്ല എന്ന് പറയും. അത് കൂടുതൽ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ടും ഒക്കെ അദ്ദേഹത്തിന് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ ദർശനം അനേകം ഭഗവാന്റെ ഭക്തന്മാർക്ക് ലഭിച്ചിട്ടുണ്ടല്ലേ. നമ്മൾ ഇനി കൂടുതൽ പഠിക്കും. ധ്രുവ മഹാരാജാവിനും ഒക്കെ ഭഗവാന്റെ ദർശനം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലേ. ധ്രുവൻ എന്തിനു വേണ്ടിയിട്ടാണ് കാട്ടില് പോയിട്ടുണ്ടായിരുന്നത്? തന്റെ പിതാവിനേക്കാളും വലിയ ചക്രവർത്തിയാവണം, സാമ്രാജ്യം വേണം അല്ലെ. ഇതൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് ആ ധ്രുവ മഹാരാജാവ് കാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിനും ഭഗവാന്റെ ദർശനം ലഭിക്കുകയുണ്ടായി. അപ്പോ അദ്ദേഹം ഭഗവാന്റെ ദർശനമൊക്കെ ലഭിച്ചപ്പോൾ അദ്ദേഹം ഭഗവാനോട് പറയുന്നുണ്ട്, ഈ ശരീരമാകുന്ന തോൽസഞ്ചിയുടെ ഇന്ദ്രിയതൃപ്തിക്ക് വേണ്ടി അങ്ങയെ വെറുതെ ആരാധിക്കുന്നവർ തീർച്ചയായും അങ്ങയുടെ മായാശക്തിയുടെ സ്വാധീനത്താലാണ് ആഗ്രഹിക്കുന്നത്. എന്തും നൽകുന്ന കൽപ്പവൃക്ഷവും ജനന മരണങ്ങളിൽ നിന്ന് മോചനത്തിന് കാരണവുമായി അങ്ങ് പൂർണ്ണമായി ഉണ്ടായിട്ടും എന്നെ പോലുള്ള വിഡ്ഢികൾ നരകീയ അവസ്ഥകളിൽ ജീവിക്കുന്നവർക്ക് പോലും ലഭിക്കുന്ന ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അങ്ങയുടെ അനുഗ്രഹം കാംക്ഷിക്കുന്നു. അപ്പോ ആ ധ്രുവരാജാവ് ആദ്യം ആഗ്രഹം വെച്ചിട്ടാണ് അല്ലെ. ഒരു അത്രയും അപമാനിക്കപ്പെട്ടപ്പോൾ കൊട്ടാരത്തിൽ വെച്ചിട്ട് സ്വന്തം പിതാവും ആ രണ്ടാനമ്മയൊക്കെ അപമാനിച്ച് വിട്ടപ്പോഴേ പിതാവിനേക്കാളും വലിയൊരു രാജ്യവും ചക്രവർത്തിയൊക്കെ ആകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ആ അമ്മയോട് ചോദിച്ചിട്ട് കാട്ടിലേക്ക് പോവുകയുണ്ടായത് അല്ലെ. എന്നാല് നമുക്കറിയാം എവിടെയും ഭഗവാന്റെ ശുദ്ധഭക്തനെ കണ്ടുമുട്ടുകയുണ്ടായി അല്ലെ. നാരദമുനി ഇവിടെ വിവരിക്കുന്ന ആ നാരദമുനി തന്നെയാണ് അല്ലെ. ഇവിടെ ദാസിപുത്രന്റെ നാരദമുനിയുടെ പൂർവ്വജന്മത്തെ കുറിച്ച് പറയുന്നു. ഇപ്പോഴുള്ള ആ നാരദമുനി അദ്ദേഹത്തെ തന്നെയാണ് കണ്ടുമുട്ടിയിട്ടുള്ളത് അല്ലെ. അദ്ദേഹത്തിന്റെ അദ്ദേഹമാണ് ഉപദേശങ്ങൾ നൽകിയത്. അദ്ദേഹമാണ് ഭഗവാന്റെ നാമം പറഞ്ഞു കൊടുക്കുകയുണ്ടായത് അല്ലെ. അപ്പോ അദ്ദേഹത്തിന്റെ ആ ശുദ്ധ ഭക്തന്റെ ആ ഒരു കാരുണ്യം കൊണ്ട് ധ്രുവ മഹാരാജാവിനും ഭഗവാന്റെ ദർശനം ലഭിക്കുകയുണ്ടായി അല്ലെ. അപ്പോ ആ നാരദമുനിയെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാനെ ലഭിക്കുന്ന ആ ധാരാളം ഭക്തന്മാർ നാരദമുനിയിലൂടെ ഭഗവാനെ ലഭിച്ചിട്ടുണ്ട് അല്ലെ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ രാമായണ മാസം രത്നാകരൻ അല്ലെ, വാൽമീകി എന്ന കാട്ടാളൻ 2 തരത്തിൽ പറയുന്നുണ്ട്. ആ സപ്ത ഋഷികളിൽ നിന്നും നാരദമുനി, പ്രഭുപാദർ നാരദമുനിയെ കുറിച്ച് പറയുന്നു. നാരദമുനിയുമായിട്ടുള്ള ആ
സത്സംഗം കൊണ്ട്, അദ്ദേഹത്തിന്റെ ആ അസോസിയേഷൻ കൊണ്ട് ആ തമോ ഗുണത്തിലുള്ള ആ കാട്ടാളനായിട്ട് ജീവിച്ചിരുന്ന ആ രത്നാകരനും പോലും ശുദ്ധ ഭക്തനായിട്ട് മാറിയിട്ട് പിന്നീട് രാമായണ വാൽമീകി മുനിയായി. പിന്നീട് ആ മൃഗാരിയെ എന്ന അസുരൻ പകുതി മൃഗങ്ങളെ കൊന്നിട്ട് സന്തോഷിച്ചിരുന്ന ആ മൃഗാരി അല്ലെ, അദ്ദേഹം പിന്നീട് ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ട് മാറുകയുണ്ടായി നാരദമുനിയുടെ ആ ഉപദേശങ്ങൾ കൊണ്ട്. ധാരാളം ഭക്തപ്രഹ്ലാദന് കയാതുവിന്റെ ഗർഭത്തിലിരിക്കുമ്പോൾ ആ നാരദമുനിയുടെ ഉപദേശങ്ങളാണ് ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, കയാതുവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഉപദേശങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഭക്തപ്രഹ്ലാദൻ ഗ്രഹിച്ചത് അല്ലെ, ആ ഗർഭാവസ്ഥയിൽ ശിശുവായിരിക്കുന്ന അവസ്ഥയിൽ. അപ്പൊ ആ ഭക്തപ്രഹ്ലാദനെ ഇങ്ങനെയുള്ള എല്ലാ ജ്ഞാനവും ലഭിച്ചിട്ടുള്ളത് നാരദമുനിയിൽ നിന്നാണ്, അല്ലാതെ അസുര ഗുരുക്കന്മാരിൽ നിന്നല്ല. അങ്ങനെ എല്ലാവർക്കും നമ്മള് ആ ജഗന്നാഥപുരിയിലെ ലീലകൾ പറയും ഇന്ദ്രദിമ്ന മഹാരാജാവ് അദ്ദേഹം നാരദമുനിയുമായിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്. നാരദമുനിയുടെ ആ അസോസിയേഷൻ കൊണ്ട് അദ്ദേഹത്തിനും ഭഗവാനെ ലഭിക്കുകയുണ്ടായില്ലേ. ദാരു ബ്രഹ്മനായിട്ട് ഭഗവാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് പറയുകയും അങ്ങനെ ഉപദേശങ്ങളൊക്കെ നൽകാൻ, അനുഗ്രഹങ്ങളൊക്കെ നൽകിയിട്ടുണ്ടല്ലേ. അപ്പൊ നാരദമുനിയെ കിട്ടിക്കഴിഞ്ഞാൽ, നാരദമുനിയുടെ ദർശനം, നാരദമുനിയുടെ അസോസിയേഷൻ കിട്ടിക്കഴിഞ്ഞാലേ നമുക്കും ഭഗവാനെ ലഭിക്കും. അങ്ങനെ നമുക്ക് ഇപ്പോഴും നാരദമുനി ഉണ്ട് അല്ലെ. എവിടെയാണ്? കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് നാരദമുനിയാണ് ശ്രീവാസ് പണ്ഡിറ്റായിട്ട് അവതരിച്ചിട്ടുള്ളത് അല്ലെ. പഞ്ചതത്വ എന്ന് നമ്മൾ പറയും. പഞ്ചതത്വ ചൈതന്യ മഹാപ്രഭു, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, ബൽരാമൻ, ശ്രീ നിത്യാനന്ദ പ്രഭു, അദ്വൈത ആചാര്യർ, സദാശിവനും മഹാവിഷ്ണുവിന്റെ അവതാരം ഗദാധര പണ്ഡിറ്റ്, ശ്രീമതി രാധാറാണി, ശ്രീവാസ് പണ്ഡിറ്റ്, നാരദമുനി. ശ്രീവാസ് പണ്ഡിറ്റാണ് നാരദമുനി. അപ്പൊ ആ ശ്രീവാസ് പണ്ഡിറ്റ്, അതാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന്റെ മുന്നേ പഞ്ചതത്വ മന്ത്രം ചൊല്ലും അല്ലെ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം എന്ന് പറയുന്നു. അപ്പോ ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ പാർഷദന്മാരൊക്കെ ഇങ്ങനെയുള്ള നമ്മളെയൊക്കെ ഭക്തി സേവനത്തില് നമ്മളെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ മുന്നേ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും അപരാധങ്ങളോ മറ്റുള്ള ആ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ തടസ്സങ്ങളൊക്കെ തീർക്കാനും നമുക്ക് നാമത്തിൽ കൂടുതൽ ശ്രദ്ധ ലഭിക്കാനും രുചി ലഭിക്കാനൊക്കെ ആയിട്ടാണ് ഈ പഞ്ചതത്വ മന്ത്രം നമ്മൾ ജപിക്കുന്നത് അല്ലെ. അപ്പൊ ആ നാരദമുനിയുടെ അനുഗ്രഹം നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തപ്പോഴേ ആ കുട്ടി, ദാസിപുത്രനായിരിക്കുന്ന കുട്ടി പൂർണ്ണമായിട്ടും അത് ഉൾക്കൊണ്ട് ആ ഭക്തി വേദാന്തികളുടെ അല്ലെ അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ട് ഭഗവാനെ ധ്യാനിക്കുകയും ഭഗവാൻ അവിടെ പ്രത്യക്ഷനാവുകയൊക്കെ ചെയ്തു അല്ലെ. നമുക്ക് ശ്രീല പ്രഭുപാദരി എല്ലാ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിരുന്നു. ഓരോരോ ബുക്സ് നമ്മൾ എടുത്താലും അതിന്റെയൊക്കെ ഓരോ താളുകളും പ്രഭുപാദരി പറയുന്നു പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള കൃഷ്ണനാണ് പരമദിവ്യത്വ പുരുഷൻ, അദ്ദേഹത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, അദ്ദേഹത്തിനാണ് എല്ലാ പ്രണാമങ്ങളും അർപ്പിക്കേണ്ടത് എന്നൊക്കെ നമ്മളോട് പറയുന്നത് അല്ലെ. എന്നാലും നമുക്ക് ഡൗട്ടാണ്, നമ്മൾ ഇത്രയും കാലം ശിവന്റെ അടുത്താ പോയി, അതെങ്ങനെ ഒരു ദിവസം ഉപേക്ഷിക്കും അല്ലെ. അതും വേണം ഇതും വേണം അല്ലെ. അപ്പൊ നമുക്ക് എപ്പോഴും രണ്ടും വേണം. രണ്ട് തോണിയിൽ കാല് വെച്ചിട്ടാണ് നമ്മളെപ്പോഴും ഉണ്ടാവുക അല്ലെ. അതല്ല ശരി. നമുക്ക് ആചാര്യന്മാരും നമ്മുടെ ഗുരുജനങ്ങളും അവരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നു ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യത്വം പുരുഷൻ അല്ലെ. ഈ ശ്രീമദ് ഭാഗവതത്തിൽ നമ്മൾ പഠിക്കും രുദ്രഗീതം, ശിവൻ ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചു കൊടുക്കുന്ന ആ നവയോഗീന്ദ്രന്മാർക്കൊക്കെ അവർക്ക് ഉപദേശങ്ങൾ നൽകുന്നു. അപ്പോ ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നു ഭഗവാന്റെ മഹിമയെ കുറിച്ചിട്ട്. ശിവൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നു, ആ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ആ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്ന് ശിവൻ തന്നെ പറയുന്നു അല്ലെ. അപ്പൊ എല്ലാ ദേവീദേവനും എല്ലാവരും ആരാധിക്കുന്നത് ഭഗവാനെയാണ് അല്ലെ. ആ ശിവനായാലും ബ്രഹ്മാവായാലും ആരായാലും സരസ്വതി ആയാലും എല്ലാവരും, ലക്ഷ്മിയും എല്ലാവരും പൂജിക്കുന്നത് അല്ലെ. അപ്പോ എല്ലാ ദേവീദേവന്മാരും എല്ലാവരും ആരാധിക്കുന്നത് ഭഗവാനെയാണ് അല്ലെ. ആ ഭഗവാനെയാണ് നമ്മളും ആരാധിക്കുന്നത്. ആ ഭഗവാന്റെ തിരുനാമമാണ് നമ്മൾ ജപിക്കേണ്ടതെന്ന് നമ്മളെ ആചാര്യന്മാര് ശ്രീല പ്രഭുപാദരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ആ ഉപദേശങ്ങള് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം അല്ലെ. നമ്മൾ അങ്ങനെയുള്ള ആ ആചാര്യന്മാരുടെ വാക്കുകൾ അവരൊക്കെ സത്യം കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് അവരുടെ വാക്കുകൾ നമ്മൾ വിശ്വസിക്കണം അല്ലെ. അവരുടെ ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് നമ്മൾ ഭക്തി സേവന പ്രവർത്തനങ്ങൾ ചെയ്യണം അല്ലെ. തീർച്ചയായും എന്നാലും നമുക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് കി ജയ്. പിണറായി ശ്രീമദ് ഭാഗവതം കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നെടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയുയർത്തും. ഹരേ കൃഷ്ണ.